ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ ഭഗവാനേ കൃഷ്ണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഗുരുദേവ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 9 പേരുള്ളല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സ്വാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായം 15 പുരുഷോത്തമ യോഗം ആണ് നമ്മൾ കണ്ടത്. പുരുഷോത്തമ യോഗത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞു നിർത്തിയത്, അതിന്റെ തുടർച്ചയായിട്ടാണ് ദേവാസുര ഭാവങ്ങൾ എന്നുള്ള അധ്യായം വരുന്നത്. അപ്പൊ നമ്മൾ അതിൽ മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് ആരാണോ മനസ്സിലാക്കുന്നത്, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ആരാണോ മനസ്സിലാക്കുന്നത്, അയാൾ വേദങ്ങളെല്ലാം മനസ്സിലാക്കിയതായിരിക്കുന്നില്ല, അയാൾക്ക് എല്ലാ വേദങ്ങളും മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരിക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇത് മനസ്സിലാക്കിയാൽ, അതായത് കൃഷ്ണ തത്വം മനസ്സിലാക്കിയാൽ എന്തവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും, ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റും. അവര് എങ്ങനെയുള്ളവരാണ്, ബുദ്ധിമാന്മാരാണെന്നും ഭഗവാൻ പറഞ്ഞു. അതാണ് നമ്മള്
നേടാവുന്ന ഏറ്റവും വലിയ ജ്ഞാനം അതാണ്. ജീവാത്മാവിന് നേടാൻ കഴിയുന്ന, നമുക്ക് നേടാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ജ്ഞാനമാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവ് എന്നാണ് നമ്മൾ 15ാമത്തെ അധ്യായത്തില് കണ്ടത്. ഇനി അടുത്തത് 16 അധ്യായം 16 ദേവ അസുര ഭാവങ്ങൾ, ദൈവികവും ആസുരികവുമായ ഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ കാണാൻ പോകുന്നത്. ദൈവിക ഭാവവും ആസുരിക ഭാവവും, ആസുര ഭാവവും ദൈവിക ഭാവമാണ് നമ്മൾ ഈ അധ്യായത്തില് കാണുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഭൗതിക ലോകത്തെ നമ്മളൊരു വൃക്ഷത്തോട് ഉപമിച്ചിരുന്നു അല്ലെ? ആസുര സ്വഭാവമുള്ളവർ എന്ത് പറഞ്ഞു? ആ വൃക്ഷത്തിന്റെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കും. ദൈവിക സ്വഭാവമുള്ളവർ എന്താണ്? ആത്മീയ രീതിയിൽ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് പറഞ്ഞത്. അല്ലാത്തവര് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ആത്മീയ രീതിയിൽ മോക്ഷപ്രാപ്തിയിൽ മുകളിലോട്ട് പോകുന്നു എന്നാണ് നമ്മളത് മനസ്സിലായത് അല്ലെ? അപ്പൊ ദൈവിക പ്രകൃതിയിലുള്ളവരുടെ സ്വഭാവം എന്താണ്? ആസുര പ്രകൃതിയിലുള്ളവരുടെ സ്വഭാവം എന്താണെന്നാണ് നമ്മൾ ഈ അധ്യായത്തില് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ശ്ലോകം 16 1, 2, 3 ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംസിദ്ധിർ ജ്ഞാനയോഗാ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തവ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശൂന്യം ദയാ ഭൂദേശലോലുപ്തം മാർദ്ദവം പ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗച മദ്രോഹാനാതിമാനിത ഭവന്തി സമ്പദം ദേവീമഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികത ഉള്ളവർക്കുള്ള ലക്ഷണങ്ങളാണ്. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ പറയുന്നത് ദൈവിക ഗുണങ്ങളുള്ളവരുടെ പറ്റിയാണ് പറയുന്നത്. ദൈവിക ഗുണങ്ങളുള്ളവരുടെ ലക്ഷണങ്ങളാണ് ഭഗവാൻ ആദ്യം തന്നെ നമ്മളടുത്ത് പറഞ്ഞു തരുന്നത്. അപ്പൊ ദൈവിക ഗുണങ്ങളുള്ളവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനത്തിന് നിഷ്ഠ, ദാനം, ആത്മീയ നിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, പിന്നെ സർവ്വജീവികളോടും എല്ലാ ജീവജാലങ്ങളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ബഹുമതികളോടുള്ള ഇഷ്ടമില്ലായ്മ, ഇതെല്ലാം ആരുടെ ലക്ഷണങ്ങളാണ്? അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ദൈവികത ഉള്ളവര്, നമ്മൾ രണ്ട് സ്വഭാവം പറഞ്ഞു, ഒന്ന് ആസുരിക സ്വഭാവം ഉണ്ടോ, ഒന്ന് ദൈവിക സ്വഭാവം ഉണ്ടോ. അപ്പൊ ദൈവിക സ്വഭാവത്തിലുള്ളവരുടെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത് മുഴുവനും. അപ്പൊ ഇവരെന്തായിരിക്കും? ഇവര് ഭഗവാനെ അറിയാനായിട്ട് ശ്രമിക്കുന്നവരായിരിക്കും, ഭഗവത് ധാമത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പൊ ഇവരുടെ സ്വഭാവത്തിൽ ഉണ്ടാവുന്ന പ്രത്യേകതകളാണ് നമ്മൾ ഈ കണ്ടത്. അപ്പൊ അവര് മുക്തിക്ക് വേണ്ടിയിട്ട്, മുക്തിമാർഗത്തിൽ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അവർക്ക് എന്താണ്? രജസ് തമോ ഗുണങ്ങളുടെ പ്രേരണയ്ക്ക് അടിമപ്പെട്ട് അവര് പ്രവർത്തിക്കുന്നുണ്ടാവുന്നില്ല. കാരണം അവരെന്താണ്? അവര് ഭഗവാന്റെ കാര്യങ്ങൾ നോക്കി ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരാണ്. അപ്പൊ അവർ എപ്പോഴും എങ്ങനെയായിരിക്കും? അവർക്ക് എന്തുണ്ടാവുന്നില്ല? ലോഭമില്ലായ്മ, അവർക്ക് ഒന്നിലും ആഗ്രഹം ഉണ്ടാവുന്നില്ല അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കുന്നില്ല? അവര് താഴോട്ട് പോകുന്നില്ല, അവര് മുകളിലോട്ട് പോവാനായിട്ട്, അതായത് മുകളിലുള്ള, നമ്മ പറഞ്ഞില്ലേ, മുകളിലുള്ള ലോകങ്ങളിലേക്ക് പോവാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുക. അപ്പൊ അവര് മൃഗങ്ങളായിട്ടോ ഒന്നും ജനിക്കേണ്ടി വരുന്നില്ല. കാരണം സ്വാഭാവികമായിട്ടും അവരെന്താണ്? ദൈവിക ഗുണങ്ങൾ ഉള്ളവരായിരിക്കും. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പത്തമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇനി അസുര ഗുണങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞത്? ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇവയൊക്കെ ആസുര ഗുണങ്ങളാണ്. അപ്പൊ ദൈവിക ഗുണങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ആസുരിക സ്വഭാവം അല്ലെ? ആസുരിക സ്വഭാവം ആണെങ്കിൽ എന്താണ്? ഭയങ്കര ഗർവായിരിക്കും, അഹങ്കാരായിരിക്കും, പിന്നെന്താണ്? ഭയങ്കര അഭിമാനമായിരിക്കും, പിന്നെ ദേഷ്യം, ക്രോധം ഉണ്ടാവും, പാരുഷ്യം ഉണ്ടാവും,
അജ്ഞാനം, ഇതൊക്കെയാണ് ആരുടെ ലക്ഷണങ്ങള്? ആസുര സ്വഭാവത്തിലുള്ളവരുടെ ലക്ഷണങ്ങൾ. ആസുര സ്വഭാവത്തിലുള്ളവർ എന്താണ്? ശരീരത്തോടു കൂടി എന്താ പറയുക, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ സ്വഭാവങ്ങൾ നമുക്കറിയാം, നമ്മളുടെ കർമ്മങ്ങൾ അനുസരിച്ചാണ് നമുക്ക് ഓരോ ശരീരം ലഭിക്കുന്നത്. കാരണം അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ആ ശരീരം നമ്മൾ സ്വീകരിക്കുക ചെയ്യുന്നത്. നമ്മൾ വളർന്നു വരും തോറും നമ്മളുടെ ഈ ഗുണങ്ങൾ, ഈ ദുർഗുണങ്ങൾ, നല്ല ഗുണങ്ങളല്ലല്ലോ ഇതൊക്കെ, ദുർഗുണങ്ങളല്ല, ഈ ഗുണങ്ങൾ നമ്മളുടെ വെളിപ്പെട്ട് വന്നുകൊണ്ടിരിക്കും. നമ്മൾ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? അവരെ പ്രവൃത്തിയിൽ തന്നെ അത് വന്നുകൊണ്ടിരിക്കും. അവർക്ക് ആധ്യാത്മിക കാര്യങ്ങളിൽ ഒന്നും ഒരിക്കലും എന്തുണ്ടാവുന്നില്ല, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നില്ല. അത് അറിയാനോ നോക്കാനോ പഠിക്കാനോ അവർക്ക് ഒരിക്കലും ആഗ്രഹം ഉണ്ടാവുന്നില്ല. പിന്നെ അവര് മറ്റുള്ളവരെല്ലാം ബഹുമാനിക്കപ്പെടാനോ ഒന്നും ഉണ്ടാവില്ല. കാരണം അവരെപ്പോഴും ഒരു വിധത്തിലും ആദരാർഹരല്ലെങ്കിലും അവർ ബഹുമാനിക്കപ്പെടാനും ആരാധ്യരാവാനും ആഗ്രഹിക്കും. അവരെ സ്വഭാവം കൊണ്ട് അവരൊരിക്കലും മറ്റുള്ളവർക്ക് ബഹുമാനിക്കാൻ തോന്നില്ല. പക്ഷെ അവരെന്താ വിചാരിക്കുന്നത്? അവരെപ്പോഴും മറ്റുള്ളവരെ ബഹുമാനിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. പിന്നെന്താണ്? അവര് മറ്റുള്ളവരോട് കർക്കശ വാക്കുകൾ പറയും. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു വിവേകം അവർക്ക് ഉണ്ടാകുന്നില്ല. പക്ഷെ എങ്കിലും അവരെന്താണ്? എല്ലാവരോടും ദേഷ്യത്തിലും എന്താ പറയുക, ഭയങ്കര പൗരുഷത്തിലൊക്കെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അവർക്ക് ഒന്നിനെ കുറിച്ച് ഒരു അറിവുണ്ടാവില്ല. പക്ഷെ എങ്കിലും അവരെന്താണ്? എല്ലാതും അറിയാവുന്ന പോലെ അവരെല്ലാവരും ബഹുമാനിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. അവരുടെ ഉള്ളിലായ ആസുര സ്വഭാവം ഇങ്ങനെ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദേവീമഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. എന്താ പറഞ്ഞ? അഭൗതികമായിട്ടുള്ള ഗുണങ്ങള് മുക്തിസാധകങ്ങളും ആസുരിക ഗുണങ്ങള് ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന അർജുനന്റെ അടുത്ത് പറയാണ്, ദൈവിക ഗുണങ്ങളോട് കൂടി പിറന്നത് കൊണ്ട് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അർജുനന്റെ അടുത്ത് പറയാണ്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ പറഞ്ഞ, ആസുരിക പ്രകൃതിയോടെ ജനിച്ചവനല്ല നീ എന്ന് പറഞ്ഞ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനൻ എന്താണ് ധൈര്യപ്പെടുത്തുക ചെയ്യുന്നത്. കാരണം അർജുനൻ എന്താ ചെയ്യാൻ നിൽക്കുന്നത്? യുദ്ധം ചെയ്യാനാ നിൽക്കുന്നത്. അപ്പൊ അർജുനന്റെ മനസ്സിൽ എന്താണ്? യുദ്ധം ചെയ്യുന്നത് പാപാണ് അല്ലെ, ഒരാളെ കൊല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പാപാണ്. അപ്പൊ അത് എന്ത് ഗുണത്തിലേക്ക് മാറി? ആസുരിക സ്വഭാവമല്ലേ, കാരണം ഒരാൾ ഉപദ്രവിക്കല്ലേ ചെയ്യണമെന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. അപ്പൊ അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്, എന്താണ് നീ ദൈവിക ഗുണങ്ങൾ കൊണ്ട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. കാരണം അർജുനൻ ആരാണ്? അർജുനൻ ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? ധർമ്മം നിലനിർത്തുക, ധർമ്മം പുലർത്തുക എന്നുള്ളതാണ്. അപ്പൊ യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ യുദ്ധം ചെയ്യണം എന്നുള്ളത് ക്ഷത്രിയന്റെ ധർമ്മമാണ്. രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയന്റെ ധർമ്മമാണ്. അപ്പൊ രാജ്യം ഒരു പ്രോബ്ലം വരുമ്പോ അർജുനൻ എന്ത് ചെയ്യണം? അർജുനൻ യുദ്ധം ചെയ്യണം. അത് ക്ഷത്രിയന്റെ ഒരു ധർമ്മമാണ്. അല്ലാതെ എന്താണ്? അർജുനൻ ചെയ്യുന്ന ഒരു പാപപ്രവൃത്തിയല്ല എന്നാണ് ഭഗവാൻ അർജുനന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു ക്ഷത്രിയൻ എപ്പോഴും എന്ത് ചെയ്യിക്കണം? ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കാര്യം ദിവ്യമാണെന്ന് പറയപ്പെടുന്നു. തന്റെ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതെന്താണ്? അത് ആസുര സ്വഭാവമാണ്. അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. ആ യുദ്ധത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അത് എന്ത് സ്വഭാവമായി മാറി? അത് ആസുരിക സ്വഭാവമായി മാറി. കാരണം നമ്മുടെ കർത്തവ്യം നമ്മൾ ചെയ്യാതെ പോകുക ചെയ്യുന്നത്. അപ്പൊ അർജുനന് വിഷാദം ഉണ്ടാവേണ്ട, അർജുനന് വിഷമം ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. കാരണം അർജുനന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യാതിരുന്നാലാണ് അർജുനൻ ചെയ്യുന്നത് തെറ്റായി മാറുന്നത്. അല്ലെങ്കിൽ എന്തല്ല? അർജുനൻ ചെയ്യുന്നത് തെറ്റല്ല എന്ന് ഭഗവാൻ അർജുനന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാണ്. ദൗഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ പറ്റി വിവരിക്കാം. അപ്പൊ ഇത്രയും നേരം ഭഗവാൻ ദൈവിക ഗുണങ്ങളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ആസുരങ്ങളായവയെ പറ്റി പറയാന്ന് പറയണം. കാരണം ഈ ലോകത്തിൽ രണ്ടു തരം സൃഷ്ടികളെ ഉള്ളൂ. ഒന്ന് ആസുരിക സ്വഭാവത്തിലുള്ളതും ഒന്ന് ദൈവിക തരത്തിലുള്ളതും അല്ലെ. ദൈവികവും ആസുരിക രണ്ട് വിഭാഗത്തിലാണ് ഉള്ളത്. ദൈവിക ഗുണങ്ങളെ കുറിച്ചാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞു തന്നത്. ഇനി നമുക്ക് ആസുര സ്വഭാവങ്ങളെ കുറിച്ച് പറയാം. അപ്പൊ നമുക്കറിയാം എല്ലാവരും ആരാണ്? ദൈവിക പ്രകൃതി ഉള്ളവരാണ്. അർജുനൻ എന്നെടുത്ത് പറഞ്ഞ ശേഷം ആസുരിക പ്രകൃതിയെ കുറിച്ച് ഭഗവാൻ കൃഷ്ണൻ അർജുനന്റെ അടുത്ത് ഇനി അസുര പ്രകൃതിയെ കുറിച്ച് പറയാനായിട്ട് പോവാണ്. അപ്പൊ നമുക്കറിയാം ദേവന്മാരും അസുരന്മാരും പ്രജാപതിയുടെ സന്താനങ്ങളാണെന്നാണ് വേദങ്ങൾ പറയുന്നത്. അപ്പൊ നമുക്കറിയാം പ്രജാപതി അതായത് ആരാണ്? കാശ്യപ മഹർഷിയുടെ ഭാര്യമാരാണ് അല്ലെ, തിഥിയും അതിഥിയും. അവരുടെ മക്കളാണ്, തിഥിയുടെ മക്കളാണ് അസുരന്മാരായിട്ട് ജനിക്കുന്നതും അതിഥിയുടെ മക്കളാണ് ദേവന്മാരായിട്ട് ജനിക്കുന്നതും. അപ്പൊ ഇവര് രണ്ടുപേരുമാണ്. അപ്പൊ നമ്മൾക്കറിയാം പ്രജാപതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ പ്രജാപതി എന്ന് വെച്ചാൽ ആരാണ്? ഈ പറഞ്ഞ പോലെ തന്നെ
യാഗങ്ങളൊക്കെ ദേവന്മാർക്ക് ശക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ യാഗങ്ങളും ഒക്കെ ചെയ്യുന്നവരാണ് അല്ലെ. യജ്ഞവും യാഗമൊക്കെ ചെയ്ത് അവരെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് യാഗങ്ങളൊക്കെ ചെയ്യുന്നവരാണ് പ്രജാപതികൾ. നമ്മൾ പറയുന്നത്. അപ്പൊ ഈ പ്രജാപതിയുടെ മക്കളാണ് അസുരന്മാരും ദേവന്മാരും. ഒരു അച്ഛന്റെ മക്കള് തന്നെയാണ് ഇത് രണ്ടും. അപ്പോ ഇവരാണ് എന്ത് പറഞ്ഞു കഴിഞ്ഞാല് അസുരനായിട്ട് ആസുരിക സ്വഭാവത്തിലും ദൈവിക സ്വഭാവത്തിലും വരുന്നത്. അപ്പോ എന്താ പറഞ്ഞു വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തില് ആ ദേവന്മാരും അസുരന്മാരും പ്രജാപതിയുടെ സന്താനങ്ങൾ തന്നെയാണെന്നാണ് വേദങ്ങൾ പറയുന്നത്. അപ്പൊ ഒരു കൂട്ടർ വേദം അനുഷ്ഠിച്ച് ചെയ്യുന്നു, വേദത്തില് പറഞ്ഞിരിക്കുന്ന പോലെ ആ ധർമ്മങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു, അവരെന്താണ് ദൈവിക ഗുണങ്ങളുള്ളവര്. തിരിച്ച് അത് ഒന്നും ചെയ്യാതെ അതിനെപ്പറ്റി നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്നവരാരാണ് ആസുരിക സ്വഭാവത്തില് ഉള്ളവര്. അപ്പൊ ദൈവിക പ്രകൃതിയോടെ ജനിച്ചവരും ആസുര പ്രകൃതി. ഒരു കൂട്ടര് ജീവിതം നിയന്ത്രിച്ച് വൈദികത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും വേദങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്യുന്നു, അല്ലാത്തവര് നേരെ തിരിച്ചു ചെയ്യുന്നു. അതാണ് നമ്മൾ ഈ രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം. രണ്ടും ഒരച്ഛന്റെ മക്കൾ തന്നെയാണ്. പ്രവർത്തിം ച നിവർത്തിം ച ജനാനാ വിദുരാസുരഃ നാ ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. ആസുര സ്വഭാവികൾക്ക് എന്തറിയുന്നില്ല? എന്താണ് ചെയ്യേണ്ടതെന്നും എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നും ആർക്കറിയുന്നില്ല? ആസുര സ്വഭാവത്തിലുള്ളവർക്ക്, ആസുര സ്വഭാവികൾക്ക് അറിയുന്നില്ല. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അവർക്ക് വിശുദ്ധിയും ഇല്ല, നല്ല പെരുമാറ്റവും ഇല്ല, സത്യസന്ധത ഒന്നുമില്ല. കാരണം അവരെന്താണ്? അവരെ ഇഷ്ടത്തിന്, തന്നിഷ്ടത്തിന് ജീവിക്കുന്നവരാണ്. അവര് ഒന്നിനെയും ഭയക്കുന്നില്ല, ഒന്നും അവർ നോക്കുന്നില്ല. അവര് വേറൊരു രീതിയിൽ അവര് നമ്മൾ പറയില്ല കുത്തഴിഞ്ഞ പോലെ ജീവിച്ചു പോകുന്നവരാണ്. അപ്പൊ അവർക്ക് എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യണ്ടാതിരിക്കണം എന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? അവർക്ക് നല്ലൊരു സത്സംഗം വേണം. എങ്കിൽ മാത്രമേ അവർക്ക് നല്ലത് ഏത് ചീത്ത ഏതെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ. ഇല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പിലുള്ള ആളുകളായിട്ട് കൂടിക്കഴിഞ്ഞാൽ അവർ ചെയ്യുന്നതെല്ലാം അവർക്ക് ശരിയാണെന്നേ തോന്നിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ പിന്നെ നമ്മളെ വേദശാസ്ത്രങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് നമ്മളെ വേദങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ വേദങ്ങളൊന്നും ആര് നോക്കുന്നില്ല? ഈ അസുര സ്വഭാവത്തിലുള്ളവർ നോക്കുന്നേ ഇല്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്താണ് ധർമ്മം എന്നും എന്താണ് പാലിക്കേണ്ടതെന്നും ആർക്കറിയുന്നില്ല? അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഒരിക്കലും മനസ്സിലാകുന്നില്ല. പിന്നെ നമ്മളിപ്പോ ആചാര്യന്മാരുടെ അടുത്ത് പോവാ, അതൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് ഒരിക്കലും സത്യസന്ധമായിട്ട് പെരുമാറാനോ അവർക്ക് എങ്ങനെ പെരുമാറണമെന്നോ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടാത്ത കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ധർമ്മശാസ്ത്രങ്ങളുടെ നിയമങ്ങളൊന്നും ആർക്കറിയുന്നില്ല, ഇവർക്ക് അറിയാനായിട്ട് പറ്റുന്നില്ല, അവര് ചെയ്യുന്നില്ല. അവര് ആന്തരിക ശുദ്ധി ബാഹ്യശുദ്ധി ഇതൊന്നും അവര് സ്വീകരിക്കുന്നേ ഇല്ല. അസത്യമത്പ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പരം സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നും അവർ പറയുന്നത്. ഇനി ഇവര് പറയുന്നത് എന്താണെന്ന് പറയുന്നത്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് അവരെന്താ പറയുന്നത്? ആസുര സ്വഭാവത്തിലുള്ളവർ പറയുന്നത് എന്താണ്? ഈ പ്രപഞ്ചം അസത്യം നിറഞ്ഞതാണ്, പിന്നെ അടിസ്ഥാനരഹിതമാണെന്നാ പറയുന്നത്. അതിന് നിയന്താവായിട്ട് ആരില്ല? നമ്മൾ പറയുന്നു എല്ലാതും ഭഗവാൻ എന്നാണ് വരുന്നത്, ഭഗവാനാണ് എല്ലാത്തിന്റെ ഉറവിടം, നമ്മളുടെ ബീജദാതാവ്, നമുക്ക് ജന്മം നൽകിയത് നമ്മളുടെ പിതാവ് ആരാണ്? ഭഗവാനാണെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ആസുര സ്വഭാവത്തിലുള്ളവർ പറയുന്നത് എന്താണ്? ഇതൊക്കെ അടിസ്ഥാനരഹിതാണെന്നും ഇതിന് നിയന്താവായിട്ട് ഈശ്വരൻ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല എന്നുമാണ് ആര് പറയുന്നത്? ഈ ആസുര സ്വഭാവത്തിലുള്ളവര് പറയുന്നത്. അതേപോലെ തന്നെ ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് ആര് പറയുന്നത്? ആസുര സ്വഭാവികള് പറയുന്നത്. അവര് പ്രപഞ്ചത്തെ കാണുന്നത് എങ്ങനെയാണ്? ഒരു മായ കാഴ്ച പോലെയാണ് അവർ കാണുന്നത്. കാര്യമോ നിയന്ത്രമോ ഉദ്ദേശമോ ഒന്നുമില്ല, എല്ലാം എങ്ങനെയാണ്? മിഥ്യയാണ്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മൾ പറയും എന്തോ കൂടുതൽ വരാനുള്ളത് ഇങ്ങനെ വന്നു പോയി. നമ്മളത് അങ്ങനെ ഭഗവാന്റെ ഒരു നിശ്ചയാണ്, നമുക്ക് നമ്മുടെ കർമ്മങ്ങളാണ്, നമുക്കത് അനുഭവിച്ചേ പറ്റൂ എന്ന് നമ്മൾ പറയും. അവരെന്താ ചിന്തിക്കുന്നത്? ഇതൊന്നും യാദൃശ്ചികമായിട്ട് നമ്മളുടെ വരുമ്പോ അവർ പറയും ഇതൊക്കെ സംഭവിക്കേണ്ട കാര്യങ്ങളാണ്, ഇത് യാദൃശ്ചികമായിട്ട് വരുന്നതെന്നല്ല, അത് അങ്ങനെയാണെന്നാണ് അവര് പറയുന്നത്. വേറൊരു രീതിയിലാണ് പറയുന്നത്. നമ്മളെന്താ പറയുന്നത്? നമ്മുടെ കർമ്മഫലങ്ങളാണ്, നമ്മളത് അനുഭവിച്ചേ പറ്റൂ, നമുക്ക് അതിനാർക്കും ഓവർകം ചെയ്യാനോ നമുക്ക് തരണം ചെയ്യാൻ ആർക്കും സാധിക്കില്ല എന്ന് പറയും.
പക്ഷെ ഇവരതൊന്നല്ല പറയുന്നത്. ഇവര് നമ്മൾ പറയുന്നതിന്റെ ചിന്തിക്കുന്നതിന്റെ നേരെ വിപരീതമാണ് ആര് ചിന്തിക്കുന്നത്? ഈ അസുര സ്വഭാവികള് ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ അവരുടെ പ്രതികരണം അങ്ങനെയാണ്. ഈശ്വരൻ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ സൃഷ്ടിച്ചതാണെന്ന് ആര് ചിന്തിക്കുന്നില്ല? ഇതൊന്നും അവർ കരുതുന്നത് അവരെങ്ങനെയാണ്? നമ്മൾ പറയുന്നു നമ്മൾ ഭഗവാനാണ് ഇതൊക്കെ സൃഷ്ടിച്ചത്, ഭഗവാനാണ് എല്ലാത്തിന്റെ ഉറവിടം എന്ന് പറയാം. പക്ഷെ അവരെന്താണ്? അവർ ഈശ്വരൻ തന്നെ ഉണ്ടെന്ന് പറയുന്നില്ലല്ലേ? കാരണം അങ്ങനെ ഒരു നിയന്താവ് ഇല്ല, ഒരു ഈശ്വരൻ ഇല്ലെന്നാണ് ആര് പറയുന്നത്? അവര് പറയുന്നത്. അപ്പൊ ഇതിനൊന്നും ആര് ഉൾക്കൊള്ളുന്നില്ല? അസുര സ്വഭാവത്തിലുള്ളവര് ഉൾക്കൊള്ളുന്നില്ല. പിന്നെ അത് മാത്രല്ല, അവരെന്താണ്? അവർക്ക് അവരുടേതായ ഒരു തത്വശാസ്ത്രത്തിനനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. പ്രപഞ്ചം തനിയെ അങ്ങുളവായി എന്നല്ലാതെ അതിന്റെ ഉത്ഭവത്തിന് പിറകില് പ്രപഞ്ചം തന്നെത്താൻ ഉണ്ടായിരുന്നാണ്. കാരണം അവര് ജനിക്കുമ്പോ പ്രപഞ്ചം ഉണ്ട്. അപ്പൊ അവരുടെ രീതിയിൽ എന്താണ്? ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അതല്ലാതെ എന്തല്ല, ഇതിന്റെ പിന്നില് വേറൊരു ഉത്ഭവത്തിന് വേറൊരു ഈശ്വരൻ ഉണ്ടെന്നൊന്നും വിശ്വസിക്കാനായിട്ട് അവർ കാണുന്നില്ല. കാരണം അതേപോലെ തന്നെ അവർക്ക് അതിനൊരു തെളിവ് അവർക്കില്ല. അവരുടെ ദൃഷ്ടിയിൽ പരമാത്മാവിനെ അവർ അംഗീകരിക്കുന്നില്ല. അവരുടെ ദൃഷ്ടിയിൽ അവരെന്താണ്? ഭഗവാൻ ഒരു പരമാത്മാവാണെന്ന് അവര് അംഗീകരിക്കുന്നില്ല. എല്ലാതും എന്താണ്? ഒരു ബ്രഹ്മാണ്ടാണ്, ഒരു അജ്ഞാന ഗോളം പോലെയാണ്. അവരെല്ലാതും അവരുടെ രീതിയിൽ എന്താണ്? ഒക്കെ ശൂന്യാണ്. ഇത് ഒന്നും അവര് ചിന്തിക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ തന്നെ അസുര സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നില്ല. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മനോല അല്പ ബുദ്ധയഃ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും ആസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും ആസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഇങ്ങനത്തുള്ള നിഗമനങ്ങളിൽ പിന്തുടർന്നിട്ട് സ്വയം നഷ്ടപ്പെട്ടവരും ആസുരന്മാരുമായി ഈ അല്പബുദ്ധികൾ എന്താ ചെയ്യുന്നത്? ലോകത്തിന് നാശം പറ്റാവുന്ന പല പ്രവൃത്തികളിൽ ആരെ ഏർപ്പെട്ടു പോകുന്നു? ഈ ആസുര സ്വഭാവത്തിലുള്ളവർ ഏർപ്പെട്ടു പോകുന്നു. കാരണം അവരുടെ വിചാരം എന്താണ്? പ്രപഞ്ചം തന്നെ ഉണ്ടായിട്ടുള്ളതാണ്, അതിനൊരു നാഥനില്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഫസ്റ്റ് തന്നെ അവർ അങ്ങനെയാ പറയണതല്ലേ, പ്രപഞ്ചം തനിയെ ഉണ്ടായിട്ടുള്ളതാണ്, അതിനൊരു നാഥനില്ല, അവരൊരു ഈശ്വരൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. പിന്നെ നമ്മളെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ അതിങ്ങനെ സംഭവിക്കുന്നല്ലാണ്ട് അതിനൊന്നും പ്രത്യേകിച്ച് പറയാനായിട്ട് ഓരോ കാരണങ്ങളൊന്നും അവർ പറയുന്നില്ല. അവരതിലൊന്നിലും വിശ്വസിക്കുന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഇക്കൂട്ടർക്ക് എന്തില്ല എന്ന് പറയുന്നത്? ബുദ്ധി കുറവാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ലോകനാശത്തിന് നയിക്കുന്ന ദുഷ്കർമ്മങ്ങളിൽ ഏർപ്പെടാനും ആർക്കും മടിയുണ്ടാവുന്നില്ല. ഈ അസുര സ്വഭാവികൾക്ക് മടിയുണ്ടാവുന്നില്ല. കാരണം അവര് ഈശ്വരൻ എന്താന്ന് അവർ അറിയാൻ ശ്രമിക്കുന്നില്ല, അവർക്ക് അറിയാനത് ആഗ്രഹമില്ല. അവര് ബുദ്ധി ഇല്ലാത്തവരും അതുപോലെ തന്നെ ബോധം ഇല്ലാത്തവരെന്നാണ് നമ്മള് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണ്. ഈ ഭൗതിക ലോകം ആവുന്നത്ര ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ വിചാരം എന്താണ്? നമ്മൾ ഈ ലോകം അവർക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മളത് മാക്സിമം ആസ്വദിക്കുക, നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നമ്മൾ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് പറ്റാവുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ആസ്വദിക്കുക. കുറെ നേരം ഇരുന്ന് സിനിമ കാണണോ, കുറെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, കുറെ നമ്മൾ എൻജോയ് ചെയ്യാനായിട്ട് എങ്ങനെയൊക്കെ നമുക്ക് എൻജോയ് ചെയ്ത് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുക. പറയുന്നത് കേട്ടിട്ടില്ലേ, നമുക്കൊരു ജീവിതമുള്ള ആ ജീവിതം അനുഭവിച്ച് ഇഷ്ടത്തിന് ജീവിച്ചു തീർക്കുക. അങ്ങനെയാണ് അവർ പറയുന്നത് തന്നെ. അപ്പോ അങ്ങനെ ആവുമ്പോ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അവര് വേറെ ഒന്നിനെ പറ്റിയും അവർക്ക് ചിന്തയില്ല. ഇങ്ങനെ ഈ ജനങ്ങളെ അധികം, അപ്പൊ അവർക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് എന്തും കൂടി വേണം? കുറെ പൈസയും വേണം. അത്രയും പൈസ അവരെ കയ്യിൽ ഇല്ലെങ്കിൽ അവരെന്തോ സ്വാഭാവികമായിട്ട് അവരെന്തായിക്കൊണ്ടിരിക്കും? അക്രമാസക്തരായിക്കൊണ്ടിരിക്കും. കാരണം പൈസ ഉണ്ടാക്കാന്നുള്ളൊരു ഭ്രമം അവരുടെ ഉള്ളിൽ വരും. ആ ആഗ്രഹം, എന്താ പറയാ, അതിനൊരു ആസക്തി വന്നുകൊണ്ടിരിക്കും. അവരെങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം എന്ന് അവര് ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരെന്താ ചെയ്യുന്നത്? അവര് സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടാവും കുറെ, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അണ്ണായുധങ്ങൾ ഉണ്ടാക്കുക, അതായത് നമ്മളുടെ ഈ ലോകത്തിന് നാശം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളും കാര്യങ്ങളൊക്കെ അവർ ചെയ്യാൻ പോലും അവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് മടി ഉണ്ടാവുന്നില്ല. കാരണം അവരെ രീതിയില് അവര് എന്താണ്, അവരെ മനസ്സിൽ തോന്നുന്നത് എന്തോ അവർ ചെയ്യുന്നു. കാരണം അവര് ബേസിക്കലി എങ്ങനെയെന്ന് അവർ അജ്ഞാനികളാണ്. അവർക്ക് ജ്ഞാനം ഇല്ല, അവർ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, അവരൊന്നും ചിന്തിക്കുന്നില്ല. അവർക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കണം, അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ വേണ്ട പൈസ അവർക്ക് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അവരതൊക്കെ ചെയ്യും. അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാണെന്നോ മറ്റുള്ളവർക്ക് നാശം ഉണ്ടാവുന്നോ അവർ ചിന്തിക്കുന്നില്ല. അപ്പൊ അവരുടെ രീതിയിൽ അവരെന്താ ചെയ്യുന്നത്? അവരുടെ സന്തോഷം അതാണ് അവർ നോക്കുന്നത്. കാരണം അവര് ഈ ഭൗതിക ലോകത്ത് ജനിച്ചിട്ടുള്ളത് അവർക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവര് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
മാ അല്ലട്ടോ, കാണോടെ. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാന മദാന്വിതഃ മോഹാത് ഗൃഹീത്വ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. എന്താണ്? നമുക്ക് അടക്കാനാവാത്ത ഒരു ആഗ്രഹം, നമുക്ക് ആ അടക്കാനാവാത്ത ഒരു കാമം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അതിൽ മുഴുകിയിട്ട് വ്യാമോഹിതരായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. കാരണം അവർക്ക് ഒരിക്കലും സംതൃപ്തി ഉണ്ടാകുന്നില്ല. അവരെന്താണ്? അവരുടെ എപ്പോഴും സംതൃപ്തി ആവാത്ത കാരണം കൊണ്ട് അവർ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർക്ക് എന്ത് കിട്ടിയാലും തൃപ്തി ഉണ്ടാവുന്നില്ല. എങ്കിലും അവർക്ക് തോന്നാണ് അടുത്തത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനോടൊരു ആസക്തി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഓരോ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതിനേക്കാളും വലുതെന്ന് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ഇതൊന്നും നശ്വരങ്ങളാണെന്ന് ഇത് അവർ ചിന്തിക്കുന്നില്ല. കാരണം അവർ ആ മായയിൽ പെട്ടുകൊണ്ട് അവരെന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിനേക്കാളും കൂടുതൽ കിട്ടണം എന്ന് ചിന്തിച്ചുകൊണ്ട് അവരെപ്പോഴും തെറ്റായ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുക ചെയ്യവര്. കാരണം അവര് എന്താണ്? അതിന് വേണമെങ്കിൽ നമുക്കറിയാം, നമുക്കിപ്പോ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ചെറിയൊരു വീടാണെങ്കിൽ നമുക്ക് വലിയൊരു വീട് വേണം, ചെറിയൊരു വണ്ടിയാണെങ്കിൽ നമുക്ക് വലിയൊരു വണ്ടി വേണം. അപ്പൊ ഇതിനൊക്കെ എന്ത് വേണം? നമുക്ക് പൈസ വേണം. ആ പൈസ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉള്ള ജോലിയല്ല നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. കാരണം നമ്മളെ ഇന്ദ്രിയ സന്തോഷവും നമ്മളെ ഇന്ദ്രിയ സുഖമാണ് നമ്മൾ ലക്ഷ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മളുടെ ബുദ്ധി എന്ത് ചെയ്യുന്നില്ല? നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. കാമം പൂണ്ടിട്ട് നമ്മളായ എന്താ പറയുക, ദുരഭിമാനം കൊണ്ട് അത് വേണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ അതിലാണ് കൂടുതൽ നമുക്ക് എന്താ പറയുക, കുറെ മറ്റുള്ളവർ നമ്മളെ സമൂഹത്തിൽ അംഗീകരിക്കണം, നമുക്ക് അത് എല്ലാവരും നമ്മളെ ഭയങ്കര എന്താ പറയുക നല്ലതെന്ന് പറയണം, നമുക്ക് അങ്ങനത്തെ ഒക്കെ ഒരു ഇത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ മദ്യം, സ്ത്രീകള്, ചൂതുകളി, മാംസഭോജനം ഇതൊക്കെയാണ് ആരുടെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്? ആസുര സ്വഭാവത്തിലുള്ളവരെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സത്യത്തിൽ അവരുടെ ഏറ്റവും വലിയ അശുദ്ധി. എന്താണ്? ഇതാണ്. ഈ 4 കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ എന്ത് പറ്റും? അവർക്ക് മുകളിലേക്ക് വരാൻ പറ്റും. പക്ഷെ അവരൊരിക്കലും അത് ചെയ്യാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. കാരണം ഈ 4 കാര്യങ്ങളാണ് ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നത്. മദ്യം, സ്ത്രീകള്, ചൂതുകളി, മാംസഭോജനം. നമ്മളുടെ സ്വഭാവം തന്നെ മാറിപ്പോകുന്ന 4 കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം ആസുര സ്വഭാവത്തിൽ നമുക്ക് ഒരു മനുഷ്യൻ എന്താ പറഞ്ഞത്, കൊല്ല എന്നുള്ളൊരു ഭാവത്തിലേക്ക് നമ്മൾ പോരാണല്ലേ. ആ ഒരു സ്വഭാവമാണ് നമ്മളുടെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളത്. അത് മാറ്റാനായിട്ട് ഈ 4 കാര്യങ്ങൾ മാറ്റിയാൽ തന്നെ നമുക്ക് എന്തുണ്ടാവുന്ന പറയുന്നത്? നമ്മളുടെ അശുദ്ധി നീങ്ങി കിട്ടും. പക്ഷെ നമ്മൾ അതിന് ശ്രമിക്കുന്നില്ല, നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആസുര സ്വഭാവികളുടെ ഏറ്റവും വലിയ പ്രോബ്ലം. അതാണ്. അത് മാറിക്കഴിഞ്ഞാല് അവർക്ക് എന്തിലേക്ക് ഉയരാൻ പറ്റുള്ളൂ? മുകളിലേക്ക് ഉയരാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ അവർ വീണ്ടും താഴ്ത്തോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ദേവന്മാർക്ക് വേണ്ടി ദേവന്മാരല്ല, ആസുര സ്വഭാവികളുടെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇതിവിടെ നമ്മൾ കാണുന്ന മഹാരാജ ദക്ഷ പ്രജാപതിയാണ് നമ്മളിവിടെ കാണുന്നത് പിക്ചറില്. ദക്ഷ പ്രജാപതി ആരാണ്? സതീയുടെ അച്ഛനാണ് അല്ലെ. മഹാദേവന്റെ ഭാര്യയാണ് സതീദേവി. സതീദേവിയുടെ അച്ഛനാണ് പ്രജാപതി, ദക്ഷ പ്രജാപതി. ദക്ഷൻ എന്താണ്? ഒരു യാഗം നടത്തിയിട്ടുണ്ടായിരുന്നു. യാഗം നടത്തിയപ്പോ ആ യാഗത്തില് നമുക്കറിയാം എല്ലാവരെയും വിളിച്ചു, ശിവനെ മാത്രം വിളിച്ചില്ല. കാരണം ദക്ഷന് ഒരിക്കലും ഇഷ്ടമുണ്ടായിരുന്നില്ല സതീദേവിനെ ശിവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ എന്താ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കില് എല്ലാവരും വിളിച്ച് ദക്ഷൻ എന്താ ചിന്തിച്ചത്? ശിവനോട് ഒരിക്കലും ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ആ ഒരു ദേഷ്യം ആ സമയത്താണ് തീർത്തത്. പക്ഷെ ഇതറിഞ്ഞ സതി നോക്കുമ്പോ എന്താണ്? എല്ലാവരും പോകാണ് അല്ലെ, ദക്ഷന്റെ യാഗത്തിലേക്ക് എല്ലാവരും പോവാണ്. അപ്പൊ ഭർത്താവിന്റെ അടുത്ത് പറയാണ്, സാരില്ല, നമുക്ക് പോകാം, നമ്മളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളുടെ വീടല്ലേ, അച്ഛൻ ചെയ്യണതല്ലേ, നമുക്ക് പോകാന്ന്. അപ്പൊ ശിവൻ പറയാണ്, വേണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഒരു യാഗം നടത്തിയപ്പോ ശിവൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? ആ സമയത്ത് ശിവനെ അപമാനിച്ചു, ആ യാഗത്തിൽ പ്രോബ്ലം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലത്തെ സംഭവം ഇനി ഉണ്ടാവണ്ട, അതുകൊണ്ട് നമ്മൾ പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷെ സതീദേവി അത് സമ്മതിച്ചില്ല. സതിക്ക് എന്തായാലും പോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് സതി പോവാൻ ഒരുങ്ങാണ്. അപ്പൊ ശിവൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, പോവാനായിട്ട്. അപ്പൊ ശിവൻ എന്താ ചെയ്ത? ശിവഭൂതങ്ങളെ കൂടെ പറഞ്ഞയച്ചു.
അങ്ങനെ സതി അവിടെ ചെന്ന് അപ്പൊ എന്താണ് നമ്മൾ ഈ യജ്ഞവും യാഗമൊക്കെ നടത്തുമ്പോ അതിന്റെ ഒരു എന്താ പറയുക, അതിന്റെ ഒരു പാർട്ട് എല്ലാ ദേവന്മാർക്കും വെക്കില്ല, യജ്ഞശിഷ്ടം എല്ലാവർക്കും വെക്കും. പക്ഷെ എന്ത് ചെയ്തില്ല, ശിവന് മാത്രം അത് ചെയ്തില്ല. അപ്പൊ സതിക്ക് ദേഷ്യം വന്നു. സതിക്ക് മനസ്സിലായി തന്റെ ഭർത്താവിനെ അപമാനിച്ചു എന്നുള്ളത് മനസ്സിലായി. പക്ഷെ സതി തിരിച്ച് വീട്ടിൽ പോവാനായിട്ട് സതിക്ക് താല്പര്യമില്ല. കാരണം സ്വന്തം ഭർത്താവിനെ അപമാനിച്ചത് സതിക്ക് ഇഷ്ടായില്ല. അപ്പോ സതി എന്താ ചെയ്തത്, അവിടെ തന്നെ ഒരു ചിത ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ചാടാണ് ചെയ്യുന്നത്. അപ്പോ ശിവൻ എന്താണ്, ശരിക്കും ശിവൻ ആരാണ്? ഭഗവാന്റെ തന്നെ ഒരു അംശമാണ് അല്ലെ? കാരണം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഇവരാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ മുഴുവനും നടത്തുന്നത്, ഇവര് 3 പേരും കൂടിയാണ്. അപ്പോ ഭഗവാനെ എന്താ പറയുക, ശിവനെ ചെയ്യേണ്ടത് മാനിക്കേണ്ടത് ആരാണ്? പ്രജാപതി ആയിട്ടുള്ള ദക്ഷന്റെ ഒരു ചുമതലയാണ്. പക്ഷെ ദക്ഷൻ എന്താ ചെയ്തത്? ദക്ഷന്റെ ഒരു അഹങ്കാരം, ദക്ഷന്റെ സ്വഭാവത്തിൽ എന്താണ്, ദക്ഷൻ ഞാൻ എന്തോ ഭയങ്കര ഒരു സംഭവമാണ് ഞാൻ, അപ്പൊ എനിക്ക് ഇവരെ മാനിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു അഹങ്കാരത്തില് ദക്ഷൻ ആരെ മാനിച്ചില്ല, ശിവനെ മാനിച്ചില്ല. ഇതറിഞ്ഞ് ശിവൻ എന്താ വരുന്നത്, ശിവൻ വന്നിട്ട് ശിവൻ താണ്ഡവാട ചെയ്യുന്നത്. അപ്പൊ ശിവനിൽ നിന്ന് ആര് വരാണ്? വീരഭദ്രൻ വരാണ് ചെയ്യുന്നത്. വീരഭദ്രൻ വന്നിട്ട് ഇതേപോലെ തന്നെ പ്രജാപതി ആയിട്ടുള്ള ദക്ഷന്റെ തല വെട്ടി കളഞ്ഞു. അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഓരോന്നിട്ട് ലാസ്റ്റ് എന്താ പറഞ്ഞ നമ്മളെ വിഷ്ണു ഭഗവാൻ എന്താ ചെയ്യുന്നത്? വിഷ്ണു പറയാണ് സമാധാനാക്കുകയാണ് അല്ലെ, ശിവനെ സമാധാനാക്കിക്കൊണ്ട് എന്ത് ഇരുന്നിട്ട് വീണ്ടും പ്രജാപതിയുടെ അടുത്ത് പറയാണ്, ദക്ഷന്റെ അടുത്ത് ക്ഷമ യാചിപ്പിച്ചിട്ട് ദക്ഷന് വീണ്ടും ജന്മം കൊടുക്കാനായിട്ട് പറയാണ്. കാരണം ദക്ഷനെ ജീവിപ്പിക്കണം. കാരണം ദക്ഷൻ ആരാണ്? പ്രജാപതിയാണ്. ദേവന്മാർക്ക് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങൾ ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് പ്രജാപതി അല്ലെ. അപ്പൊ ദക്ഷന്റെ ഒരു അഹങ്കാരാണ് ദക്ഷനെ കൊണ്ട് ഇത് മുഴുവൻ ചെയ്യിപ്പിച്ചത്. അപ്പൊ വീണ്ടും എന്താ ചെയ്യണത്? മഹാദേവൻ എന്താ ചെയ്യണത്? ഒരു ആടിന്റെ തല വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ അത് ആ ഒരു സ്റ്റോറി നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ പറഞ്ഞു വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു അഹങ്കാരമാണ്, നമ്മള് എന്തോ ഒരു സ്ഥാനം അല്ലെങ്കിൽ ആ ഒരു അസുര സ്വഭാവത്തിൽ നമുക്ക് വന്ന ഒരു അഹങ്കാരം കൊണ്ടാണ് നമ്മൾക്ക് ഈ നാശത്തിന് കാരണമാകുന്നത്. നമുക്ക് ഈ നാശം ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്. നമ്മൾക്ക് ആ ഒരു നാശത്തിലേക്ക് നമ്മൾ എത്താണ് ചെയ്യുന്നത്, നമ്മളുടെ ആ ഒരു അഹങ്കാരം കൊണ്ട്. ഇതാണ് ടീച്ചർ പറയുന്നത്. അപ്പൊ ലാസ്റ്റ് ആടിന്റെ തല വെച്ചുകൊടുത്ത് ശിവൻ അനുഗ്രഹിക്കുക ചെയ്യുന്നത്. അതേപോലെ തന്നെ 16 ചിന്താമാ പരിമേയം ച പ്രളയാന്താമുപാശ്രിതഃ കാമോ ഭോഗ പരമാ ഏതാവതിതി നിശ്ചിതഃ ആശാപാശതൈർബന്ധ കാമ ക്രോധാപരായണഃ ഈഹന്തേ കാമഭോഗാർത്ഥ മന്യേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രാധാന്യ ആവശ്യം എന്നവർ കരുതുന്നു. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രാധാന്യ ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഇവരുടെ വിചാരം എന്താണ്? ഈ പറഞ്ഞ ആസുര സ്വഭാവത്തിലുള്ളവരുടെ വിചാരം എന്താണ്? അവരുടെ ഏറ്റവും വലിയ സുഖം, സന്തോഷം എന്താണ്? ഇന്ദ്രിയ സുഖാനുഭവമാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. നമ്മളെ ജീവിത ഉദ്ദേശം തന്നെ ഇന്ദ്രിയ സുഖാനുഭോഗമാണെന്നാണ് ആരുടെ ചിന്താഗതി? ആസുരക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നത്. മരണം വരെ ഈ ഒരു വിശ്വാസത്തിൽ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അവര്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറൊരു ചിന്തയില്ല. അവരെ വിചാരം എന്തിട്ടുണ്ട്? നമുക്ക് മരിക്കണ വരെ നന്നായിട്ട് ജീവിക്കണം, നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേറെ ഒന്നിലും വിശ്വാസമില്ല. വേറൊരു വേറൊരു ജന്മം എടുത്തിട്ട് നമ്മൾ ജനിക്കുന്നു, അതിലൊന്നും ആർക്കും വിശ്വാസമില്ല. നമുക്ക് ഈ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നൊന്നും അവര് വിശ്വസിക്കുന്നേ ഇല്ല. കാരണം അവർ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല, വേറെ ഒന്നിലും വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞതൊക്കെ അവർ വിശ്വസിക്കും. അവർക്ക് ഒന്നിലും വിശ്വാസം ഉണ്ടാവുന്നില്ല. അത് തന്നെയാണ് പറഞ്ഞത്. ഇതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഇത്തരം ആസുരിക മനസ്ഥിതിയിലുള്ള ഒരാള് മരണം അടുത്ത ഘട്ടത്തില് തന്റെ പ്രവൃത്തി പരിപാടികൾ മുഴുമിപ്പിക്കാൻ വേണ്ടി ഒരാള് മരണാനായിട്ട് കിടക്കാണ്. അപ്പൊ അയാൾക്ക് കുറെ പ്ലാനിങ് ഇനിയും ഉണ്ട്, അയാളുടെ കുറെ പ്രവൃത്തികൾ ഇനിയും ചെയ്യാനായിട്ട് ആൾക്കുണ്ട്. അപ്പൊ അയാൾ പറയാണ്, ഡോക്ടറെ അടുത്ത് പറയണ, ഒരു 4 കൊല്ലത്തേക്ക് കൂടി എന്റെ ആയുസ് നീട്ടി കിട്ടാനായിട്ട് എന്തെങ്കിലും പറ്റുമോ എന്നാണ് ഡോക്ടറോട് ആവശ്യപ്പെടുന്നത്. 4 കൊല്ലത്തേക്ക് പോയിട്ട് ഒരു സെക്കൻഡ് പോലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ആയുസ് നീട്ടാനോ കുറയ്ക്കാനോ നമുക്ക് സാധിക്കില്ല. കാരണം ഇതൊക്കെ ആരുടെ നിശ്ചയത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്? ഭഗവാന്റെ നിശ്ചയത്തിൽ നടക്കുന്ന കാര്യമാണ്. ഇത് പക്ഷെ ആർക്ക് മനസ്സിലാവുന്നില്ല? ഈ മൂഢന്മാർക്ക്, ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഇതൊന്നും അറിയുന്നില്ല. കാരണം നമുക്ക് മരണം
മരണം അടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സമയം ഏതാണോ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും പോയേ പറ്റൂ. പക്ഷെ ഇത് ആര് ചിന്തിക്കുന്നില്ല? അവര് ചിന്തിക്കുന്നില്ല. കാരണം പ്രകൃതിയിലെ നിയമമാണിത്. ഇതിനെ മാറ്റാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല, നമുക്ക് ആർക്കും സാധിക്കുന്ന കാര്യമില്ല. ഈ പറഞ്ഞ ഇതേപോലെ തന്നെ നമ്മളിപ്പോ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 പക്ഷികൾ അല്ലെ, നമ്മളെ ഒരു വൃക്ഷത്തിലെ 2 പക്ഷികൾ ഇരിക്കുന്നത്. അതിനെ പറ്റി പറയാണ്, ഒരു വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും ആര് സാക്ഷിയാണ്? പരമാത്മാവ് സാക്ഷിയാണ്. കാരണം പരമാത്മാവും ജീവാത്മാവും ഇരിക്കുന്നുണ്ട്. ആ ഒരു ശാഖകളിലെ കയ്പും മധുരമുള്ള ഫലങ്ങൾ ഭുജിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ പക്ഷിയാണെങ്കിലോ എല്ലാത്തിനും സാക്ഷിയായിട്ട് നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കൽ പോലും എന്ത് ചെയ്യുന്നില്ല? തിരിഞ്ഞൊന്ന് നോക്കുന്നില്ല. എങ്കിലല്ല അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ചെയ്തു കൊടുക്കാനും പറ്റുള്ളൂ. പക്ഷെ ഒരിക്കൽ പോലും അത് തിരിഞ്ഞു നോക്കുന്നില്ല. അത് അതിന്റെ രീതിയിൽ അതിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് എന്തുണ്ടാവുന്നില്ല? അവർക്ക് ഒന്നിലും വിശ്വാസം ഉണ്ടാവുന്നില്ല. അവർ ഈ പറയുന്നതൊന്നും ശരിയാണെന്ന് വിശ്വസിക്കുന്നില്ല. നമ്മൾ വീണ്ടും നമ്മളെ കർമ്മ അനുസരിച്ച് വീണ്ടും നമ്മൾ ജനിക്കേണ്ടി വരുമെന്നോ ഇങ്ങനത്തെ ഓരോ പ്രവൃത്തികൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നൊന്നും ആരും വിശ്വസിക്കുന്നില്ല. ഈ അസുര സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. അവരെങ്ങനെ വിചാരിക്കുന്നത്? ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്ര ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. എന്നാൽ അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധു മക്കൾ ഒരു മിനിറ്റ് കുലീനരായ ബന്ധുക്കൾ എനിക്കുണ്ടെന്ന് എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്തിൽ മോഹിതരാകുന്നു. അപ്പൊ ആസുര സ്വഭാവികൾ എങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? എനിക്ക് കുറെ ധനമുണ്ട്, കുറെ സമ്പത്ത് സ്വത്തൊക്കെ എനിക്കുണ്ട്, ഞാൻ അതനുസരിച്ച് ഞാൻ ഓരോ പരിപാടികൾ ആസൂത്രണം ചെയ്യും, അതിനനുസരിച്ച് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കും, എനിക്ക് കുറെ ധനം ഉണ്ടല്ലോ, എനിക്ക് എപ്പോഴും ഇത്രയേറെ, ഇപ്പൊ തന്നെ എനിക്ക് ഇത്രയുണ്ട്, അപ്പൊ ഇനി ഞാൻ അത് കൂടാനുള്ള പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അതെനിക്ക് കുറെ കൂടിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ എന്താണ് ചെയ്യുന്നത്? ഒരാൾ എന്റെ ശത്രുവാണ്, അയാളെ ഞാൻ കൊന്നു, പിന്നെ അതുപോലെ തന്നെ ഇനി എനിക്ക് ശത്രുക്കൾ ഉണ്ടെങ്കിൽ അവരൊക്കെ ഞാൻ കൊല്ലും. കാരണം എല്ലാത്തിന്റെ ഉടമാരാണ് ഞാനാണ്, ഞാൻ എല്ലാം തികഞ്ഞിരിക്കുന്നതാണ്, ഞാൻ ബലവാനാണ്, സന്തുഷ്ടനാണ്, എനിക്ക് സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായിട്ട് ആരാ ഉള്ളത്? എന്നെ പോലെ ശക്തിയുള്ള വേറെ ആരാണ് എനിക്ക് ഉള്ളത്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും? യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കുകയും ചെയ്യും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? അതിനോരോന്നിനെ മോഹിതരായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. എന്താ പറയണത്? ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളില് അത്യാസക്തരായിട്ട് അവരെവിടേക്ക് വീഴുന്നത്? അവര് നരകങ്ങളിലേക്ക് വീഴ്ന്നു പോകുകയാണ്. കാരണം അവരെന്താണ്, ഓരോരുത്തരും കുറെ സമ്പത്തുണ്ടാക്കാനും കുറെ സ്വത്തുണ്ടാക്കാനും വേണ്ടിയിട്ട് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അവർക്ക് എന്താ സംഭവിക്കുക? അവര് നരകത്തിലേക്ക് വീണു പോകാ ചെയ്യുന്നത് ഇരുന്നിട്ട്. ഇതില് നമ്മള് ശിശുപാലന്റെ കഥ കേട്ടിട്ടുണ്ടാവും. ഭഗവാന്റെ ശിശുപാലൻ ഇതേപോലെ തന്നെയായിരുന്നില്ല. എപ്പോഴും ഭഗവാനെ കാണുമ്പോ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശിശുപാലന്റെ സ്വഭാവം. അപ്പൊ ശിശുപാലൻ കുഞ്ഞായിരിക്കുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശിശുപാലൻ എങ്ങനെയായിരുന്നു? 2 കൈകളും 1 കണ്ണും കൂടുതലുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ വരുന്നവരുടെ മടിയിൽ, എല്ലാവരുടെ മടിയിൽ കുട്ടീനെ കെടുത്തണം. ആരുടെ മടിയിൽ കെടുക്കുമ്പോഴാണ് ഈ 2 കൈയും കണ്ണും തന്നെ തന്നെ പോകുന്നത്, ആ ആളെ കൊണ്ടായിരിക്കും ആരുടെ അന്ത്യം? ശിശുപാലന്റെ അന്ത്യം എന്ന് പറയും. അപ്പൊ ഈ അമ്മ ആര് വരുമ്പോഴും എല്ലാവരും മടിയിൽ കൊച്ചിനെ കെടുത്തും. അങ്ങനെ ഭഗവാൻ വന്നപ്പോഴും ഭഗവാന്റെ മടിയിൽ കെടുത്തിയപ്പോ 2 കൈയും കണ്ണും തന്നെ ഇല്ലാണ്ടായി മാറി. അങ്ങനെ ഇല്ലാണ്ടായപ്പോ മനസ്സിലായി ഈ കുട്ടിയുടെ അന്ത്യം ആരെ കൊണ്ടായിരിക്കുന്നത്? ഭഗവാനെ കൊണ്ടാണ്. കാരണം ഭഗവാൻ ഇവരുടെ ബന്ധുവും കൂടിയാണ് അല്ലെ. അപ്പൊ അമ്മ പറയാണ്, അമ്മായിയാണ്, അപ്പൊ പറയാണ്, ഇവനെ ഒന്നും ചെയ്യരുത്, നീ ക്ഷമിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം കുട്ടിയാണല്ലോ, അപ്പൊ നീ ക്ഷമിക്കണം, അവന്റെ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന്. അപ്പൊ ഭഗവാൻ പറയും എന്താണ്? 100 പ്രാവശ്യം എന്നെ ചീത്ത പറയുന്നവരെ, തെറ്റ് ചെയ്യുന്നവരെ ഞാൻ ക്ഷമിക്കും, പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറയും. പക്ഷെ ഇവ എപ്പോ കാണുമ്പോഴെന്താണ്? ശിശുപാലൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ലാസ്റ്റ് വന്നപ്പോൾ എന്താണ്? 100 കഴിഞ്ഞു പോയി. 100 കഴിഞ്ഞു പോയപ്പോ ഓട്ടോമാറ്റിക്കലി എന്താണ്? സുദർശന ചക്രം വന്നിട്ട്
ഈ ശിശുപാലനെ കൊല്ല ചെയ്യുന്നത്, ശിശുപാലനെ വധിക്കും. പക്ഷെ ശിശുപാലൻ ശരിക്കും ആരാണ്? ഭഗവാന്റെ അംഗരക്ഷകനാണ്, ശരിക്കും ഭഗവാന്റെ ലോകത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ തിരിച്ച് ഭഗവത് പാദത്തിലേക്ക് പോവുക ചെയ്യുന്നത്. പക്ഷെ പറഞ്ഞു വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അസുര സ്വഭാവത്തിലുള്ളവര് എപ്പോഴും അവര് എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, അവര് അവരുടെ രീതിയിൽ അവരുടെ ഒരു മോഹവലത്തിൽ പെട്ടിട്ട് അവരിങ്ങനെ ഭഗവാനായാലും ആരായാലും അവർ ഉൾക്കൊള്ളുന്നില്ല. അവര് ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ ഒരു സ്വഭാവം തന്നെ വേറെ രീതിയിലായിക്കൊണ്ടിരിക്കും. അവരെപ്പോഴും അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവര് പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അവർക്ക് ആരിൽ വിശ്വാസമില്ല, ഈശ്വരിൽ വിശ്വസിക്കുന്നില്ല, അവര് വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കുന്നില്ല. അവര് വിചാരം എന്താണ്, അവര് തന്നെയാണ് പരമേശ്വരൻ, അവര് തന്നെയാണ് ഈശ്വരൻ, അവർക്ക് മുകളിൽ വേറൊരു ഈശ്വരൻ ഉണ്ടെന്ന് ആര് ചിന്തിക്കുന്നില്ല, അവര് ചിന്തിക്കുന്നില്ല. അവര് വേറൊരു ഈശ്വരനെ നമ്മൾ എന്തിനാ തേടുന്നതെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേറെ ഒന്ന്, കാരണം അവര് തന്നെയാണല്ലോ ഈശ്വരൻ. അതേപോലെ തന്നെ രാവണനായാലും അങ്ങനെ തന്നെയാണല്ലോ. രാവണൻ ചെയ്ത ഓരോ പ്രവർത്തികളും, രാവണനാണ് അൾട്ടിമേറ്റ്. രാവണന്റെ ഇഷ്ടത്തിനാണ് എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കേണ്ടായിരുന്നത്, അല്ലെ? എന്താണ് ഭഗവാനെ പറ്റി പറയാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. എല്ലാവരും ആരെ വാഴ്ത്തണം? രാവണനെ വാഴ്ത്തണം തന്നെയായിരുന്നു രാവണന് പറഞ്ഞിരിക്കുന്നത്. കംസൻ, ഇവരൊക്കെ അതേപോലെ തന്നെ അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഉദാഹരണങ്ങളാണ്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഇതേപോലെ തന്നെ ഈ ആസുര സ്വഭാവത്തിലുള്ളവർ വേറെ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? അവര് സ്വയം സംതൃപ്തിക്ക്, അവരുടെ നിഷേധികളാണ് അവര്. ദുരഭിമാനം കൊണ്ട് അവരെന്താണ്, അവര് അഹങ്കാരത്തിന്റെ ബേസില് അവര് സ്വന്തമായിട്ട് തന്നെ കുറെ, നമ്മള് വേദശാസ്ത്രത്തിൽ പറയാത്ത കുറെ കാര്യങ്ങൾ അവർ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് അവരത് അനുഷ്ഠിച്ചു ചെയ്യും. ഇവിടെ ഭസ്മാസുരനാണ്. ഭസ്മാസുരന്റെ മുന്നിൽ ഭഗവാൻ ശിവൻ പ്രത്യക്ഷപ്പെടാണ്ടായപ്പോ, മഹാദേവൻ പ്രത്യക്ഷപ്പെടാണ്ടായപ്പോ ഭസ്മാസുരൻ എന്താ ചെയ്യുന്നത്? തന്റെ ഓരോരോ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളില് എന്താ പറയാ, മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്ന ഓരോ ഭാഗങ്ങള് വേദന ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. കാരണം എന്തിനാണ്? മഹാദേവൻ പ്രത്യക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് മഹാദേവൻ പ്രത്യക്ഷപ്പെടാൻ ചെയ്യുന്നത്. എന്നിട്ട് അങ്ങനെയാണ് സംഭവം. അപ്പൊ അതായത് ഇതൊന്നും നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല. നമ്മളെ ശരീരത്തിൽ വേദനിപ്പിച്ചുകൊണ്ടോ ഉപദ്രവിച്ചുകൊണ്ടോ ശരീരം മുറിവേൽപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങൾ മുറിച്ചു കളഞ്ഞുകൊണ്ടോ ഒന്നും നമ്മൾ എന്ത് ചെയ്യണമെന്ന്, ഇങ്ങനത്തെ ഓരോ എന്താ പറഞ്ഞ ഓരോ കാര്യങ്ങൾ അനുഷ്ഠിക്കണം നമ്മളെ വേദശാസ്ത്രങ്ങളിലൊന്നും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല, ഗ്രന്ഥങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവരുടെ രീതിയിൽ എന്തുണ്ടാക്കണം, ഒരു നിയമം ഉണ്ടാക്കിയിട്ട് അതനുസരിച്ച് ഇവർ പ്രവർത്തിക്കുക ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരൊക്കെ എന്താണ്? ഇവരൊക്കെ ആസുര സ്വഭാവത്തിലുള്ളവരാണ്. അവര് എന്താ പറയണത്, അവരുടെ ഒരു ദുരഭിമാനം കാരണം കൊണ്ട് അവര് ചെയ്യുന്ന കാര്യത്തിന് അവർക്ക് വിചാരിച്ച പോലെ അവർക്ക് കിട്ടണം, അത് മാത്രമേ അവർ വിചാരിക്കുന്നുള്ളൂ. അവരെന്താണോ ചിന്തിക്കുന്നത് അത് മാത്രം അവർക്ക് നടക്കാം എന്നാണ് അവര് ചെയ്യുന്നത്. ഇരുന്നിട്ട് അത് പറയുന്നത്, തങ്ങളെല്ലാം ഒന്നോർത്ത് വേദഗ്രന്ഥങ്ങളിലെ നിബന്ധനകളെയോ പ്രമാണികരെയോ അനുസരിക്കാതെ അവർ ചിലപ്പോൾ പേരിന് വേണ്ടി മാത്രം ചില യത്നങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കാത്ത അവർ നിഷേധി തന്നെ സ്വത്ത് കുന്നുകൂടുന്നതിന്റെയും മിഥ്യാഹംഭാവത്തിന്റെയും ഫലമായുണ്ടാകുന്ന വ്യാമോഹമാണ് ഇതിന് കാരണം. ഇവരെന്താ ചെയ്യാ? ഇവര് സന്ദർഭം വന്നാല് ആചാര്യന്റെ നില കൈക്കൊണ്ട് ആളുകളെ വഴിതെറ്റിക്കാനും അവർ ശ്രമിക്കും. പിന്നെ എന്താ പറഞ്ഞത്? മത പുനരുദ്ധാരകനോ ഈശ്വരാവതാരങ്ങളായി അറിയപ്പെട്ടെന്നും വരാം. അവർ യജ്ഞകർമ്മത്തെ കാഴ്ചവേലയ്ക്കായി തീർക്കും. കാരണം ഇതൊക്കെ ഇങ്ങനെ മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് നമ്മള് പറയില്ലേ, യൂട്ടിലൈസ് ചെയ്യാന്നറിയില്ല, മറ്റുള്ളവരെ ഉപയോഗിച്ചുകൊണ്ട് അത് ചെയ്യാനായിട്ട് ദേവന്മാരെയോ തങ്ങൾ സ്വയം നിഷ്ഠിച്ച ഒരു ഈശ്വരനെയോ പൂജിക്കും. സാമാന്യ ജനങ്ങൾ ഇവരെ ഈശ്വരൻ എന്ന് കരുതി വാഴ്ത്തുകയും ആരാധിക്കുകയും ചെയ്യും. കാരണം സാധാരണ ജനങ്ങൾക്ക് അറിയില്ല ഇവരാരാണെന്ന്. പക്ഷെ ഇവരെ ഈശ്വരനാണെന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യും? വാഴ്ത്തൊക്കെ ചെയ്യും. ഇതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? വിശ്വരൂപം കാണിക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ ചോദിച്ചതിന്റെ കാരണം എന്താണ്? ഇങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ ഉണ്ടാവുമ്പോ അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാന്റെ അർജുനൻ അങ്ങനത്തെ ചോദ്യങ്ങൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അസുര സ്വാഭാവികൾ എന്താ വിചാരിക്കുന്നത്? അവർക്ക് വേണ്ട വഴി അവർ തന്നെ ഉണ്ടാക്കണം, എല്ലാവരും ആവശ്യം നടക്കേണ്ടതായ ഒരു മാർഗമില്ല തന്നെ എന്നാണ് അവർ കരുതുന്നത്. അത്തരം വൈദിക വിധികളോടുള്ള അവജ്ഞയെ സൂചിപ്പിക്കുന്നു. കാരണം അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ തന്നെ ചെയ്യണം എന്നുള്ള രീതിയിൽ അവരിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവ്, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട്
ഈർഷ്യാലുക്കളായി തീർന്ന ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അവരെന്താ ചെയ്യുന്നത്? ശരിയായ ധർമ്മത്തെ അവര് പഴിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മിഥ്യാഹങ്കാരം, പിന്നെ അതുപോലെ തന്നെ ബലം, ഗർവ്, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ഭഗവാനെ, അതായത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഈർഷ്യാലുക്കളായി തീർന്നിട്ട് അവരോട് ഭഗവാന്റെ അടുത്ത് ദേഷ്യത്തോടെ അവരെന്താണ്, അവരിതിലൊന്നും വിശ്വസിക്കുന്നില്ല. അപ്പൊ അവര് ശരിക്കുള്ള ഒരു ധർമ്മത്തെ അവരെന്താ ചെയ്യുക? അവര് പഴിക്കുകയാണ് ചെയ്യുന്നത്. അവര് ശരിയായൊരു ധർമ്മത്തെ അവർ വിശ്വസിക്കുന്നില്ല. ഭഗവാന്റെ പരമാധികാരത്തെ അവഗണിക്കാണ് അവർ ചെയ്യുന്നത്. അവർക്ക് അതിനൊരു മടിയുമില്ല, കാരണം അവർക്ക് അതിനെപ്പറ്റി അറിയുന്നില്ല. ധർമ്മഗ്രന്ഥങ്ങളോടും ഭഗവാനോടും ഈർഷ്യാലുക്കളായി ഇവർ ഈശ്വര സത്യയെ പറ്റി മിഥ്യായിട്ടുള്ള വാദങ്ങൾ ഉണ്ടാക്കുകയും പിന്നെ അതുപോലെ തന്നെ ഈ ശാസ്ത്രങ്ങളൊക്കെ അവരെന്ത് ചെയ്യും? നിഷേധിക്കുകയും ചെയ്യും. ഏത് പ്രവർത്തിക്കും താൻ സ്വതന്ത്രനും ശക്തനുമാണെന്നാണ് ആര് വിചാരിക്കുന്നത്? അവര് വിചാരിക്കുന്നത്. കാരണം ഒന്നും ഭഗവാന്റെ ഇച്ഛ കൊണ്ട് നടക്കുന്നതല്ല, അവരുടെ ശക്തി കൊണ്ടും അവരുടെ ആ ഒരു സ്വാതന്ത്ര്യം കൊണ്ടും അവരുടെ എന്താ പറയണത്, അവര് ആഗ്രഹിച്ചത് കൊണ്ടും അവരുടെ പ്രവൃത്തി കൊണ്ടാണ് ഇതൊക്കെ നടക്കണേന്നാണ് അവര് ചിന്തിക്കുന്നത്. ശക്തി കൊണ്ടും പ്രഭാവം കൊണ്ടും സമ്പത്ത് കൊണ്ടും തന്നോട് തുല്യം ആരില്ലെന്നും അതിനാൽ അയാൾ ഏത് വിധം പ്രവർത്തിച്ചാലും ആർക്കും തടയാനാവില്ലെന്നും അവർ ചിന്തിക്കുന്നു. കാരണം തന്നെ പോലെ ശക്തിയുള്ളതും സമ്പത്തുള്ളതും പിന്നെന്താ പറയാ പ്രഭാവമുള്ളതും വേറെ ആരും ഇല്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. കാരണം അവർ ഭഗവാനെ ഒരിക്കലും ആരായിട്ട് കാണുന്നില്ല, നമ്മളെ ഈ ലോകത്തിന്റെ നാഥനാണെന്നോ പരമദിവ്യോത്തമ പുരുഷനാണെന്നോ ഈ ഇപ്പൊ പ്രപഞ്ചത്തിന്റെ ഉറവിടം ഭഗവാനിൽ നിന്നാണെന്നോ അവര് ഒരിക്കലും കരുതുന്നില്ല. അപ്പോ അത് അവരെപ്പോഴും ചിന്തിക്കുന്നത് അവരാണ് അൾട്ടിമേറ്റ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവരാണ് എല്ലാത്തിന്റെ നാഥൻ, അവരാണ് എന്താ പറയാ എല്ലാം തികഞ്ഞത് അവരാണ്, അവരൊപ്പം ആർക്കും നിൽക്കാൻ സാധിക്കില്ല എന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. താനഹം ദിശ്വത ക്രൂരാൻ സംസാരേഷു നരാധമാൻ യോനിഷു. ഈശാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഈശാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവരെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ ജനിപ്പിക്കേണ്ടതായിട്ട് വരാണ്. കാരണം അവർക്ക് എത്രയോ ജന്മങ്ങൾ എടുക്കേണ്ടി വരും അവരുടെ ആ സ്വഭാവത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാവാനായിട്ട്. അതുവരെ അവരെന്ത് ചെയ്യേണ്ടി വരും? ഈ ജനന മരണ ചക്രത്തിൽ കിടന്നിട്ട് കറങ്ങേണ്ടി വരും. അപ്പൊ അവര് വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നു. കാരണം അവർക്കത് മനസ്സിലാകുന്നില്ല. ആസുര സ്വഭാവികൾക്ക് പരമപ്രഭുവിന്റെ പരമാധികാരത്തെ അംഗീകരിക്കാതിരിക്കാൻ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാം. എന്നാൽ അടുത്ത ജന്മം എന്ന് തീരുമാനിക്കേണ്ടത് ആരല്ല? അയാളല്ല, ഭഗവാനാണ് അല്ലെ. കാരണം അവരുടെ കർമ്മങ്ങൾ അനുസരിച്ചാണ് അടുത്ത ജന്മം കിട്ടുന്നത്. പക്ഷെ അത് അവർ ചിന്തിക്കുന്നില്ല. അപ്പൊ ഭഗവാനാണ് അടുത്ത ജന്മം ഏത് വേണമെന്നും ഏത് മാതാവിന്റെ ഗർഭാശയത്തിലാണ് അവർക്ക് പോകേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അത് നമ്മളടുത്ത് ശ്രീമദ് ഭാഗവതത്തിലെ 3-ാം സ്കന്ധത്തില് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ നാം കാണുന്നത്. കാരണം മനുഷ്യന്മാര് മാത്രമല്ല, പല രീതിയിലുള്ള ജീവഗണങ്ങൾ നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. കാരണം ഓരോരുത്തരുടെ കർമ്മം അനുസരിച്ച് അവർ ഓരോരോ യോനിയിൽ വന്ന് ജനിക്കുന്നു എന്ന് മാത്രമല്ല. ചിലര് മനുഷ്യനായിട്ട് വരാം, പക്ഷികളായിട്ട് വരാം, മൃഗങ്ങളായിട്ട് വരാം, സസ്യങ്ങളായിട്ട് വരാം, വൃക്ഷങ്ങളായിട്ട് വരാം. ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ പൂർവ്വജന്മത്തിന്റെ കർമ്മം അനുസരിച്ചാണ് ഇതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആസുര സ്വഭാവികൾ വീണ്ടും വീണ്ടും രാക്ഷസീയ ഗർഭങ്ങളിൽപ്പെട്ട് ഈർഷ്യാലുക്കളായ നരാധമന്മാരായി പിറക്കുന്നുവെന്ന് മുമ്പ് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ വീണ്ടും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതേപോലെ തന്നെ നമ്മളുടെ ആ കർമ്മം അനുസരിച്ച്, നമ്മളുടെ പ്രവൃത്തി അനുസരിച്ച്, മുൻജന്മത്തിലെ കർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ ഓരോരോ യോനിയിൽ വന്നിട്ട് വീണ്ടും വീണ്ടും ജനിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആസുരീം യോനി മാപന്ന മൂഢ ജന്മനി ജന്മനി മാമ പ്രാപൈവ കൗന്ദേയ തതോ യാന്ത്യാത മാം ഗതി. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ഇവര് വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള സാധ്യതകളില്ല. എന്താണ്? ഇവര് ഈ ആസുര സ്വഭാവത്തിലുള്ളവര് വീണ്ടും വീണ്ടും ജനിച്ച് മരിച്ച് എവിടേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന? താഴ്ത്തിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല പെട്ടെന്ന്. അവരെവിടേക്ക് പോണ? ക്രമേണ നീചങ്ങളായ തലങ്ങളിലേക്ക്, അധികം നീചങ്ങളിലായ തലങ്ങളിലേക്ക് അവർ താഴെപ്പെടാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? വീണ്ടും വീണ്ടും നീചങ്ങളായ തലങ്ങളിലേക്ക് താഴെപ്പെടുന്നു. അവര് അപ്പൊ എന്താ പറഞ്ഞ എന്താ പറയണത്? ഈ ശ്ലോകത്തില്
ഇവർ ജന്മം തോറും രാക്ഷസീയ ഗർഭങ്ങളിൽ പിറന്ന് ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ അധികം അധപതിച്ച് അവസാനം പൂച്ച, നായ, പന്നി എന്നിവയുടെ ശരീരം കൈക്കൊള്ളുന്നു. വരുംകാല ജന്മങ്ങളിലൊന്നും ഒരിക്കലും അവർക്ക് ഭഗവത് കരുണ ലഭിക്കാനിടയില്ലെന്ന് ഇവിടെ വ്യക്തമാകുന്നു. അത്തരക്കാർ നായ, പന്നി എന്നീ വർഗങ്ങളിലേക്ക് താഴ്ന്നു പോകുമെന്ന് വേദങ്ങളും പറയുന്നു. ആസുരവർഗത്തോട് കനിവില്ലാത്ത ഈശ്വരനെ എങ്ങനെ സർവ്വദയാലുവെന്ന് കരുതാമെന്ന വാദം ഇവിടെ സംഗതമത്രേ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്, നമ്മൾ ഇങ്ങനത്തെ ഓരോ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ ഉയർന്ന തലത്തിലേക്ക് നമ്മൾ പോകുന്നില്ല, നമ്മൾ വീണ്ടും എവിടേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുക. താഴ്ന്ന കുലത്തിൽ വന്നിട്ട് താഴ്ന്ന യോനികളിൽ വന്നിട്ട് നമ്മൾ ജനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനിലേക്ക് എത്താനുള്ള സാധ്യത എന്താണ്, പിന്നെയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടേക്ക് പോകണമെങ്കിൽ വീണ്ടും കുറെ ജന്മങ്ങൾ എടുത്തിട്ടാണ് നമുക്കത് സാധിക്കുക. അതുകൊണ്ടാണ് നമ്മൾ നാമം ചൊല്ലുമ്പോഴും നമ്മൾ ഉറക്ക നാമം ചൊല്ലണമെന്ന് പറഞ്ഞാൽ നമുക്ക് മാത്രം കേൾക്കാനില്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ചുറ്റും കുറെ പ്രാണികളും പക്ഷികളും ഇതൊക്കെ ഉണ്ടാവും, കുറെ സസ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊന്നും ഈ ജന്മത്തിൽ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നാമം ചൊല്ലാനോ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ ആ ഭഗവാന്റെ നാമം ചൊല്ലുമ്പോ അത് കേട്ട് അവർക്കും എന്താണ്, അവരുടെ ആത്മാവിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ചൊല്ലുമ്പോൾ ഉറക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ചുറ്റുപാടുള്ള ബാക്കിയുള്ളവർക്ക് കേൾക്കാനും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് നമ്മളത് പറയുന്നത്. ത്രിവിധം നരകസ്യേതം ദ്വാരം നാശനമാത്മന കാമ ക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങളാണ് കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യണം, ഇതിന് ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ ഇത് എന്ത് സംഭവിക്കുന്ന പറഞ്ഞ ആത്മാവിന്റെ അധപതനത്തിന് ഇതൊരു കാരണമായിട്ട് തീരും. അപ്പൊ നമുക്കറിയാം, കാമം നമുക്ക് ആഗ്രഹം, അതുപോലെ തന്നെ ക്രോധം, അതുപോലെ തന്നെ ലോഭം. നമുക്ക് എന്താണ് ലോഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധനസമ്പാദനത്തിനുള്ള നമ്മളുടെ ഒരു ആസക്തി, നമുക്ക് കുറെ പൈസ ഒക്കെ ഉണ്ടാക്കണം എന്നുള്ള നമ്മളെ ആസക്തി. ഈ 3 എണ്ണാണ് നമ്മൾ എന്തിലേക്ക് നയിക്കുന്നത്, അധപതനത്തിലേക്ക് നയിക്കുന്നത്. നമ്മളുടെ ഒരു അത്യാഗ്രഹവും ക്രോധവും പിന്നെ കൂടുതൽ നമുക്ക് പൈസ സമ്പത്ത് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം, ആസക്തി. ഈ 3 കാര്യങ്ങളാണ് നമ്മളെ അധപതനത്തിലേക്ക് നയിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം, ഈ 3 എണ്ണം നമ്മൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ബുദ്ധിമാനായിട്ടുള്ള ഒരാൾ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് വിട്ടുനിൽക്കാനായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ എന്തിൽ നിന്ന് മോചനം നമുക്ക് ഉണ്ടാവുന്നുള്ളൂ, ഈ ഭൗതിക ലോകത്ത് നിന്ന് നമുക്ക് മോചനം ഉണ്ടാവുന്നുള്ളൂ. ഈ 3 എണ്ണാണ് നമ്മൾ അധപതനത്തിലേക്ക് നയിക്കുന്നത്. അപ്പൊ നമ്മള് ഈ 3 എണ്ണത്തിൽ നമ്മൾ ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ബുദ്ധിമാന്മാര് ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഏതേർ വിമുക്ത കൗന്ദേയ തമോ ദ്വാരൈ സ്ത്രീ നരഹ ആചരസ്ത്യാത്മനാ ശ്രേയ സതോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരക ദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 എണ്ണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതിലൊക്കെ, കാമം, ക്രോധം, ലോഭം, ഈ 3 എണ്ണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ അവരെവിടേക്ക് എത്തും, പരമപദത്തിലെത്തും. ഭഗവാന്റെ പദത്തിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കും ഈ 3 എണ്ണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞപ്പോ ബുദ്ധിമാന്മാർ എന്ത് ചെയ്യണം, ഈ 3 എണ്ണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. എത്രത്തോളം അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നോ അത്രത്തോളം അവരുടെ ജീവിതത്തിൽ എന്തുണ്ടായിക്കൊണ്ടിരിക്കും, പരിശുദ്ധി ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, വൈദിക സാഹിത്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് അവർക്ക് കഴിയും. മനുഷ്യ ജീവിതത്തിന്റെ നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങള് ക്രമേണ നമ്മൾ എവിടേക്ക് എത്തിക്കും, ആധ്യാത്മിക ഉന്നതിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. കൃഷ്ണാബോധം ഉയർത്താനായിട്ട്, കൃഷ്ണാബോധം വളർത്താനായിട്ട് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യങ്ങളാണ് ഈ വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ ശാസ്ത്രത്തിനനുസരമായിട്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനത്തെ ഒരു ബോധം നമുക്ക് ഉണ്ടായാല് നമുക്ക് എന്താണ്, നമ്മളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. വിജയം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഭഗവാന്റെ നാമം ചൊല്ലി ഭഗവത് പാദത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ എവിടേക്കാ പോണത്, നമ്മള് ഈ ഭൗതിക ലോകത്ത് നിന്ന് നമ്മൾക്ക് ഉന്നത ലോകങ്ങളിലേക്ക് പോവാനായിട്ട് സാധിക്കും. നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ഉപേക്ഷിക്കേണ്ടത്, കാമ ക്രോധ ലോഭത്തിനെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. അത് ബുദ്ധിമാന്മാരെന്ത് ചെയ്യും, ആ കാമ ക്രോധ ലോഭത്തിനെ നമ്മൾ എന്തായാലും എന്ത് ചെയ്യണം, നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ അതിലേക്ക് മാറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം
അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മികോന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ കൃഷ്ണാവബോധം വന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാലോ, ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്. കാരണം ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവും എന്ന് പറഞ്ഞാൽ വിജയം എന്തായാലും ഉണ്ടാവും. അവർക്ക് വിജയം സുനിശ്ചിതമായിരിക്കും. യാ ശാസ്ത്രാവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സാ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ ഇതെന്താ പറയണത്? ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ ജീവിക്കുന്നവർക്ക് പരിപൂർണതയും പിന്നെ പരമലക്ഷ്യപ്രാപ്തിയോ സുഖമോ ഒന്നും നേടാൻ സാധിക്കുന്നില്ല. അപ്പൊ നമ്മള് എന്താ പറയുക, നമ്മൾ 4 യമനിയമങ്ങൾ പാലിക്കണം നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ ശാസ്ത്രത്തില് നമ്മൾ പറയുന്നത് അനുസരിച്ചാണ് നമ്മൾ പറഞ്ഞത് 16 മാലയും 4 യമനിയമങ്ങളും പാലിക്കണം നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ഇസ്കോണിൽ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം എന്താണ് നമ്മൾ പറഞ്ഞു, നമ്മളെ ജീവിതം നശിപ്പിക്കുന്ന 4 കാര്യങ്ങളാണ് ഇത്. 4 എണ്ണം എന്തൊക്കെയാണ്? യമനിയമങ്ങൾ നമ്മൾ പറഞ്ഞത്. ഈ 4 എണ്ണമാണ് നമ്മളെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നമ്മളെ ജീവിതം നശിപ്പിക്കുന്നത് തന്നെ ഇതാണ്. അപ്പൊ ഈ 4 എണ്ണത്തിൽ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം എന്നാണ് പറയുന്നത്. ഇത് നമ്മൾക്ക് എന്തിലേക്ക് നയിക്കും? നമ്മൾ ആസുര സ്വഭാവത്തിലേക്ക് നയിക്കും. നമുക്ക് അത്യാഗ്രഹവും ക്രൂരതയും എന്താ പറയാ, മനുഷ്യൻ എല്ലാവരും തമ്മിലുള്ള ഒരു വൈരാഗ്യം, ക്രൂരതയും ഇതിലേക്കൊക്കെ നമ്മളെ നയിക്കുന്ന 4 കാര്യങ്ങളാണ് ഈ പറഞ്ഞ 4 യമനിയമങ്ങൾ പറയുന്നത്. അത് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറഞ്ഞത്, അവിഹിത ബന്ധങ്ങള്, പിന്നെ അതുപോലെ തന്നെ ഗാംബ്ലിംഗ്, ചൂതുകളി, പിന്നെ മീറ്റ് ഈറ്റിംഗ്, അതുപോലെ തന്നെ എന്താണ് പറയുക, നോൺ വെജ് കഴിക്കാതിരിക്കുക, പിന്നെ ഇൻടോക്സിക്കേഷൻ, ഇതൊക്കെയാണ് നമ്മൾ ഒഴിവാക്കണമെന്ന് പറയുന്നത്. ഇത് നമ്മൾ 4 ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്തുവരും, നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് പരിശുദ്ധരാവാൻ പറ്റും. പരിശുദ്ധി വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഒക്കെ നമുക്ക് ആഗ്രഹം തോന്നും. അങ്ങനെ നമുക്ക് നമ്മളുടെ ഉള്ളു പരിശുദ്ധിയാക്കാനായിട്ട്, നമ്മളുടെ അവബോധം നന്നാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ശാസ്ത്രത്തിൽ പറയുന്ന പോലെ ഈ 4 കാര്യങ്ങള് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പരിശീലിക്കാനായിട്ട് പഠിക്കണം. ഇത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഓരോ കാര്യങ്ങളാണ്. അപ്പൊ നമ്മളെ അടുത്ത് പറയാൻ ഒരു പിക്ചർ കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോ നമ്മളെ സത്യയുഗത്തില് നമ്മൾ മുകളിൽ കാണുമ്പോ സത്യയുഗത്തിൽ എന്താണ് 2 ലോകങ്ങൾ തമ്മിലായിരുന്നു. അസുരന്മാരും ദേവന്മാരും തമ്മിൽ യുദ്ധം വന്നില്ല. അസുരനും ദേവനും തമ്മിൽ യുദ്ധം വന്നു. അപ്പൊ ശരിക്കും പറഞ്ഞ എന്താണ് പറഞ്ഞത്? 2 ലോകങ്ങൾ തമ്മിലായിരുന്നു യുദ്ധം ഉണ്ടായിരുന്നത്. അതായത് ഭൂമിക്ക് മുകളിലും താഴെയായിട്ടുള്ളത്. സത്യയുഗത്തിൽ അങ്ങനെയായിരുന്നു. പിന്നെ ത്രേതായുഗം വന്നപ്പോൾ എന്തായി? ശ്രീരാമനും രാവണനും തമ്മിലായില്ലേ? അപ്പൊ അത് ഒരു ലോകത്തിൽ നിന്ന് 2 രാജ്യങ്ങൾ തമ്മിലായിട്ട് യുദ്ധം വന്നു. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോൾ എങ്ങനെയായി മാറിയത്? ഒരേ ലോകത്തിൽ തന്നെ എന്താണ്, ഒരേ കുടുംബത്തിൽ വന്നില്ലേ? കാരണം വെച്ചാൽ പാണ്ഡവരും കൗരവരും വന്നു. പക്ഷെ ഇപ്പൊ കലിയുഗത്തിൽ വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്? കലിയുഗത്തിൽ വന്ന ഒരാളിൽ തന്നെയാണ് ഈ പറഞ്ഞ ആസുര സ്വഭാവവും ദൈവിക സ്വഭാവം രണ്ടും ഉള്ളത്. ആരിലാണ്? ഒരേ സ്വഭാവം നമ്മളിൽ തന്നെയാണ് ഉള്ളത്. കാരണം അപ്പൊ നമുക്കതിന് മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ പ്രവർത്തിച്ചാലേ നമുക്ക് മാറ്റം ഉണ്ടാവുന്നുള്ളൂ. കാരണം കലിയുഗത്തില് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഈ യമനിയമങ്ങൾ പാലിക്കുക, നാമജപം, ഇത് ചെയ്ത് തന്നെ നമ്മൾ എന്ത് മാറിക്കൊണ്ടിരിക്കണം? നമ്മളുടെ ഒരു അവബോധം മാറ്റി നമ്മൾ പരിശുദ്ധരാകാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. തസ്മാചാസ്ത്രം പ്രമാണം തേ വ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. നമുക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? നമ്മളെ ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതും എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തതെന്നും നമ്മളെ വേദഗ്രന്ഥങ്ങളിൽ, നമ്മളെ ശാസ്ത്രങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ അത് പഠിക്കണം. ആ നിയമനിബന്ധനകൾ പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാലോ നമുക്ക് എന്തുണ്ടാവും? നമുക്ക് ഉന്നതി ഉണ്ടാവും. നമ്മളെ
എന്താണ് പറയേണ്ടത്? ഇപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, കൃഷ്ണൻ അറിയാനുള്ള വഴികൾ ഏതൊക്കെയാണെന്ന് നമ്മളെടുത്ത് കഴിഞ്ഞ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ കൃഷ്ണാബോധം ഉൾക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവര് വേദസംഹിതകൾക്ക് നൽകാവുന്ന കൃഷ്ണജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ കൃഷ്ണാബോധത്തില് ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്നൊക്കെ നമ്മളെടുത്ത് പറയുന്നുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യണ്? അത്യുത്കൃഷ്ടമായ ജ്ഞാനം നമ്മൾ നേടിക്കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നെ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട് നമ്മളെടുത്ത്, ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്ര ജപം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടത്. ഇത് നമ്മൾ എന്ത് ചെയ്യാനാണ്? നമ്മളുടെ സാധന കൂട്ടാനും നമ്മളുടെ ഭക്തി കൂട്ടാനും അതുവഴി നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ പരിശുദ്ധരായിട്ട് നമ്മളുടെ അവബോധം മാറി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഉയർന്ന ഇതിലേക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അത് കൃഷ്ണാവബോധം ഉദിക്കാത്ത ഒരാൾക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ, കാരണം അവര് ചെയ്യേണ്ട പ്രവർത്തികൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞൊരു വ്യക്തിക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് നമുക്ക് വേദഗ്രന്ഥങ്ങൾ പഠിക്കാറായിരിക്കണം, നമുക്ക് ശാസ്ത്രങ്ങളെ കുറിച്ച് അറിവുണ്ടായിരിക്കണം, അത് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മളുടെ ഉള്ളില് വരാൻ വേണം. ഇതനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എവിടേക്ക് പറ്റണത്? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അതിന് നമുക്ക് ഒരാളുടെ സഹായം ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ പറയാണ്, ഒരു ബദ്ധനായ ഒരു ആത്മാവിൽ കാണുന്ന 4 ദോഷങ്ങൾ പറയുന്നുണ്ട്. ശാസ്ത്രത്തിനില്ല എന്താണ് പറയുന്നത്? അപക്വതമായ ഇന്ദ്രിയങ്ങള്, അത് പക്വതയില്ലാത്ത ഇന്ദ്രിയങ്ങള്, വഞ്ചനാ പ്രവണത, തെറ്റ് വരുത്തുവാനുള്ള ഒരു പ്രവണത, പിന്നെ വ്യാമോഹശീലം, ഇതാണ് 4 ദോഷങ്ങൾ. അപ്പൊ ഈ 4 ദോഷങ്ങൾ നമ്മൾ തരണം ചെയ്യാനായിട്ട്, ഇത് മാറ്റാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് മാറ്റി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഉള്ളു പരിശുദ്ധിയാക്കിയിട്ട് നമ്മൾ അവബോധം നന്നാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന്റെ ലോകത്തിലേക്ക്, ഭഗവത് പാദത്തിലേക്ക് പോകാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിന് ഏറ്റവും അത്യാവശ്യം തന്നെ ഭക്തിയുത സേവനങ്ങളും കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനം, ഭക്തിയുത സേവനങ്ങള്. നമ്മളെ ഭക്തി വികസിച്ചാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അതിന് ഏറ്റവും ഈസി ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രജപം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം അത് ഏത് സമയത്തും എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ ആ മന്ത്രജപത്തിന് ഇമ്പോർട്ടന്റ് കൊടുക്കുക. അതുപോലെ തന്നെ സത്സംഗങ്ങൾ ഒഴിവാക്കാതിരിക്കുക. നമ്മൾ സത്സംഗങ്ങളിൽ പോകാം. പിന്നെ ഭക്തന്മാരുമായിട്ടുള്ള സംഘങ്ങൾ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. ഭക്തന്മാരുമായിട്ട് കിട്ടാവുന്നിടത്തുള്ള സത്സംഗങ്ങൾ നമ്മൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഭഗവാനെ കുറിച്ച് പറയാനായിട്ട് പോകുന്ന ഒറ്റ സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാണ്ടിരിക്കുക. കിട്ടുന്ന ഭഗവാനെ കുറിച്ച് കേൾക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ് നമ്മളെ അവബോധം എന്താണ്? നമ്മളുടെ മാറിയിട്ട് നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഭഗവത് പാദത്തിലേക്ക് എത്താനായിട്ട് നമ്മളുടെ സ്വഭാവത്തിൽ എന്തുണ്ടാവും? ദൈവിക ഗുണങ്ങൾ നമുക്ക് അറിയാതെ തന്നെ കയറി വരും. ഇപ്പൊ നമ്മള് ചെറിയ ചെറിയ ആസുര സ്വഭാവത്തിലുള്ളവരാണെങ്കിൽ ഇൻഡയറക്ട്ലി നമുക്ക് എന്തും സംഭവിച്ചുകൊണ്ടിരിക്കും? നമ്മളിൽ ആ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. നമുക്ക് സ്വയം മാറാനായിട്ട് നമ്മൾ പറഞ്ഞില്ലേ, തമോ ഗുണത്തിലുള്ളവരും രജോ ഗുണത്തിലുള്ളവരും ഇങ്ങനത്തെ ഓരോ പരിശീലനത്തിലൂടെ നമുക്ക് എന്തിലേക്ക് മാറ്റാൻ പറ്റും? നമുക്ക് സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കുവാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇതൊക്കെ ചെയ്ത് ഏർപ്പെട്ടു കഴിഞ്ഞാൽ അയാൾ എന്ത് പഠിച്ചിട്ടുണ്ട്? ഈ വൈദിക ഗ്രന്ഥങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്കൊരു ആരുടെ സഹായം കൂടി വേണം? നമുക്കൊരു ഗുരുവിന്റെ സഹായം കൂടി ആവശ്യമാണ്. അപ്പൊ നമ്മളൊരു ഗുരുവിന്റെ വഴി ആയിരിക്കണം നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് എവിടേക്ക് ഉയരാൻ പറ്റുള്ളൂ? ഈ ഉത്കൃഷ്ടമായ പദത്തിലേക്ക്, ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കുന്നുള്ളൂ.